ഹായ് ഹലോ, അസ്സലാമു അലൈക്കും എല്ലാവർക്കും, നമസ്കാരം. ഇന്നൊരു പൊതിച്ചോറിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ പൊന്നൂന്ന് ക്ലാസ് കോളേജിൽ പരിപാടി ഉണ്ടായിരുന്നു, ചോറ് കൊണ്ടുപോണ്ടി വന്നത്. അല്ലെങ്കിൽ ചോറൊന്നും കൊണ്ടുപോകില്ല കേട്ടോ, 2 മണിയൊക്കെ ആവുമ്പോ തിരിച്ച് വീട്ടിലേക്ക് വരും. അപ്പൊ ഇന്ന് പരിപാടി കാരണം ചോറ് കൊടുത്തേക്കേണ്ടി വന്നു. അപ്പൊ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ പൊതിച്ചോറ് മതിയെന്ന്. അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടിട്ട് ചോറ് പൊതിച്ചോറാക്കിയതാ കേട്ടോ. അപ്പൊ ഞാനും ജോബിന് പോയപ്പോ പൊതിച്ചോറ് തന്നെയാണ് കൊണ്ടുപോയത്. അപ്പൊ എവിടെ ചോറൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ആക്കാൻ പോകട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മള് വാഴല വാട്ടിയെടുക്കണം. അപ്പൊ ഞാനിപ്പോ വാഴലൊക്കെ കട്ട് ചെയ്തിട്ട് വരാം. എന്താ വെച്ചാൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാനിവിടെ വാഴലൊക്കെ എടുത്തിട്ട് നമ്മുടെ വിറകടുപ്പിലാട്ടോ വാട്ടിയെടുക്കുന്നത്. അപ്പൊ നല്ല തീയുണ്ട്. അപ്പൊ ആ ഒരു തീയില് കാണിച്ചിട്ട് ഇല വാട്ടിയെടുക്കാണ്. ഇനി നമ്മളൊരു ടേബിളും ഒരു പേപ്പർ വെച്ചിട്ട് അതിലേക്ക് വാഴ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഐറ്റംസ് ഒക്കെ ഇട്ടുകൊടുക്കാം. ഇത്ര ഐറ്റംസ് ഉള്ളു കേട്ടോ നമ്മുടെ ഈ ഒരു പൊതിച്ചോറില്. ഒരു പപ്പടം ഞാൻ വേറൊരു കുഞ്ഞു കണ്ടെയ്നറിലാക്കിയിട്ടാണ് പുറത്തേക്കുന്നത്, തണുത്തു പോവാതിരിക്കാൻ വേണ്ടിട്ട്. ഞാനിപ്പോ ഇതേ പപ്പടം ഒരു കണ്ടെയ്നറിലാക്കി, ഇനി നമുക്ക് ചോറ് ആക്കി കൊടുക്കാം. ഇതിപ്പോ ഇലക്കെ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് ഇപ്പൊ ഞാന് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മള് കാരറ്റുപ്പേരി കേട്ടോ, കാരറ്റുപ്പേരി, വെണ്ടക്കുപ്പേരി. വെണ്ടക്കുപ്പേരി ഞാൻ എഗ്ഗ് കൊടുത്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എഗ്ഗ് ഓംലേറ്റും ചമ്മന്തി, തേങ്ങാ ചമ്മന്തി ആയിരുന്നു. അച്ചാറുണ്ടായിരുന്നു, അച്ചാർ വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ആണ് നമ്മളെ ഈ ഒരു പൊതിച്ചോറിൽ ഉണ്ടായിരുന്നത്. ഇപ്പൊ കാണുന്ന ഈ ഒരു ചോറ് എനിക്ക് ഞാൻ പോകുമ്പോ കൊണ്ടുപോകാൻ വേണ്ടി എടുത്തു വെച്ച ചോറാട്ടോ. അതിൽ പപ്പടം ഞാൻ ചോറിലാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ചോറൊക്കെ റെഡിയാക്കി പൊതിഞ്ഞ്, വാഴയില് പൊതിഞ്ഞ്, ഇതാ പേപ്പറിലൊക്കെ പൊതിഞ്ഞെടുക്കാണ്. നമ്മളെ വീട്ടില് ഒരിക്കലെങ്കിലും ഇതുപോലെ പൊതിച്ചോറൊക്കെ ആക്കി നമ്മൾ കഴിക്കാട്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നു. അസ്സലാമു അലൈക്കും.